भूते महद्भिर्य इमा पुरो विभो निर्मायशे ते यदमूषु पुरुष भुङ्क्ते गुणान् षोडश षोडशात्मका सोलं कृषीष्ट भगवान् वचांसि मे. भागवत ते
عليا భగవతే వాసుదేవాయ శ్రీమద్భాగవతం నవమస్కంధ అధ పంచమోధ్యాయ శ్రీశుక ఉవాచ ఏవం భగవతాదిష్టో దుర్వాసాశ్చక్రతాపిత అంబరీషముపావృత్య తత్పాదో దుఃఖితో గ్రహీల్ తస్య సోద్యమనం వీక్ష్య పాదస్పర్శ విలజ్జిత అస్తావీల్ తద్ధరేరస్త్రం కృపయా పీడితో భృశం అంబరీష ఉవాచ త్వమగ్నిర్భగవాన్ సూర్యస్త్వం సోమో జ్యోతిషాంపతి త్వమాపస్త్వం క్షితిర్వ్యోమా వాయుర్మాత్రేంద్రియాణి చ సుదర్శన నమస్తుభ్యం సహస్రారాచ్యుత ప్రియ సర్వాస్త్రఘాదిన్ విప్రాయ స్వస్తి భూయా ఇడస్పతే త్వం ధర్మస్త్వమృతం సత్యం త్వం యజ్ఞోఖిలయజ్ఞ భుక్ త్వం లోకపాలః సర్వాత్మా త్వం తేజః పౌరుషం పరం నమః సునాభాఖిలధర్మసేతవే హ్యధర్మశీలాసురధూమకేతవే త్రైలోక్యగోపాయ విశుద్ధవర్చసే మనోజవాయాద్భుతకర్మణే గృణే త్వత్తేజసా ధర్మమయేన సంహృతం తమప్రకాశశ్చ ధృతో మహాత్మనాం దురత్యస్తే మహిమా గిరాంపతే తద్రూపమేదల్ సదసల్పరావరం యదా విసృష్టస్త్వమనంజనేన వై బలం ప్రవిష్టోజిదైత్యదానవం బాహూదరోర్వంఘ్రిశిరోధరాణి వృక్నన్నదస్రం ప్రధనే విరాజసే సత్వం జగత్రాణఖలప్రహాణయే నిరూపితః సర్వసహోగదాభృతా విప్రస్య చాస్మల్కులదైవహేతవే విధేహి భద్రం తదనుగ్రహోహినా యద్యస్తి దత్తమిష్టం వా స్వధర్మో వా స్వనిష్ఠితా కులం నో విప్రదైవం చేల్ ద్విజో భవతు విజ్వరా యది నో భగవాన్ ప్రీత ఏక సర్వగుణాశ్రయ సర్వభూతాత్మభావేన ద్విజో భవతు విజ్వరా శ్రీశుక ఉవాచ ఇది సంస్తువతో రాజ్ఞో విష్ణుచక్రం సుదర్శనం అశామ్యల్ సర్వతో విప్రం ప్రదహల్ రాజయాజ్ఞయా సముక్తోస్తాగ్నితాపేన దుర్వాసా స్వస్తి మాంస్తత ప్రశశంసతముర్వీశం యుంజాన పరమాశిష దుర్వాసా ఉవాచ అహో అనందదాసానాం మహత్వం దృష్టమద్య మే కృతాగసోపి యద్రాజన్ మంగళాని సమీహసే దుష్కరం కిన్ను సాధూనాం
दुस्त्यजं वा महात्मनां यैः संगृहीतो भगवान् सात्वतामृषभो हरि यन्नामश्रुतिमात्रेण पुमान् भवति निर्मला तस्य तीर्थपद किं वा दासानामवशिष्यते राजन्ननुगृहीतोऽहं त्वयादिकरुणात्मना मदघं पृष्ठत कृत्वा प्राणा यन्मेऽभिरक्षिता राजा तमकृताहार प्रत्यागमनकाङ्क्षया चरणावुपसंगृह्य प्रसाद्य समभोजयल् सोषित्वा धृतमानीतमातिथ्यं सार्वकामिकं तृप्तात्मा नृपतिं प्राह भुज्यतामिति सादरं प्रीतोऽस्म्यनुग्रहीतोऽस्मि तव भागवतस्य वै दर्शनस्पर्शनालापैरादिध्येनात्ममेधसा कर्मावदातमेतल्ते गायन्ति स्वस्त्रियो मुहुः कीर्तिं परमपुण्यां च कीर्तयिष्यति भूरियं श्रीशुक उवाच एवं सङ्कीर्त्य राजानं दुर्वासा परितोषिता ययौ विहाय सा मन्त्र्या ब्रह्मलोकमहैतुकं संवत्सरोऽत्यगाल्तावल् यावता नागतो गता मुनिस्तद्दर्शनाकाङ्क्षी राजा भक्षो बभूवः गते च दुर्वाससि सोऽम्बरीषो द्विजोपयोगातिपवित्रमाहरल् ऋषेर्विमोक्षं व्यसनं च बुद्ध्वा मेने स्ववीर्यं च परानुभावम् एवं विधानेकगुणः स राजा परात्मनि ब्रह्मणि वासुदेवे क्रियाकलापैः समुवाह भक्तिं यया विरिञ्ज्यान्निरयांश्चकार अधाम्बरीषस्तनयेषु राज्यं समानशीलेषु विसृज्य धीरा वनं विवेशात्मनि वासुदेवे मनोदधल् ध्वस्तगुणप्रवाह इत्येतल्पुण्यमाख्यानमम्बरीषस्य भूपते सङ्कीर्तयन्ननुध्यायन् भक्तो भगवतो भवेल् श्रीहरे नमः श्रीकृष्णार्पणमस्तु इति श्रीमद्भागवते महापुराणे पारमहंस्यां संहितायां नवमस्कन्धे सूर्यवंशनिरूपणप्रकरणे अम्बरीषचरितं नाम पञ्चमोऽध्यायः सर्वत्र गोविन्दनामसङ्कीर्तनं गोविन्द गोविन्द सर्वत्र गोविन्दनामसङ्कीर्तनं गोविन्द गोविन्द कथामयीं भागवताभिधानां हरे तनुं ते चरितैस्त्वदीयै यथामति त्वल्परितोषकामस्तौमि प्रसीदाच्युता मारुतेश श्रीगुरुवायुरपाशरणं श्रीमद्भागवतम् അറിയാനലിയാൻ എന്ന അക്ഷരോപാസന അക്ഷരനൈവേദ്യം ഇന്ന് 432-ാമത്തെ ദിവസം ശ്രീമദ്ഭാഗവതം നവമസ്കന്ധം ഈശാനുഗഥ എന്ന ഭാഗവത ലക്ഷണത്തെ കാണിക്കുന്ന 9-ാമത്തെ സ്കന്ധത്തിൽ അതിൽ ആദ്യത്തെ ഭാഗങ്ങളാണ് നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നത്. ആ അധ്യായം പൂർണ്ണമായി പാരായണം ചെയ്ത് സമർപ്പിച്ചു. ഭഗവാന്റെ അടുത്ത് ചെന്ന് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ വീണ് നമസ്കരിച്ചു, ദുർവാസസ് പ്രാർത്ഥിച്ചു, എന്നെ ഈ കാലചക്രത്തിൽ നിന്ന് സുദർശന ചക്രത്തിൽ നിന്ന് രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചപ്പോ ആഹാച്യുത ആനന്ദ സദീപ്സിത പ്രഭോ കൃതാഗസം ആവഹി വിശ്വഭാവന എന്ന് പ്രാർത്ഥിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു, ഞാൻ അസ്വതന്ത്രനാണ്, എനിക്ക് ഒന്നും ചെയ്യാൻ നിർത്തിയില്ല, ഇനി അങ്ങക്ക് ശാന്തി കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു വഴി പറഞ്ഞു തരാം എന്ന് പറയുന്നു. എന്താണ് ആ വഴി? അത് ആ ക്ഷമാപയ മഹാഭാഗം തതശാന്തിർ ഭവിഷ്യതി. ആരുമായി
ക്ഷമ ചോദിക്കണം. നാഭാഗതനയം, നാഭാഗന്റെ പുത്രനായിരിക്കുന്ന അംബരീഷന്റെ കാക്കൽ വീണ് നമസ്കരിക്കുക, എങ്കിൽ അങ്ങക്ക് മംഗളുണ്ടാവും എന്ന് പറഞ്ഞാണ് നമ്മൾ ഇന്നലെ നിർത്തിയത്. ശിശുബ്രഹ്മർഷി പറയുന്നു, ഏവം ഭഗവതാദിഷ്ടോ ദുർവാസാശ്ചക്രതാപിത അംബരീഷമുപാവൃത്യ തത്പാദോ ദുഃഖിതോ ഗ്രഹിൽ. ഏവം ഭഗവതാ ആദിഷ്ടഃ, ഇങ്ങനെ ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ട ചക്രതാപിതഃ ദുഃഖിതഃ ദുർവാസ, ചക്രം കൊണ്ട് തപിക്കപ്പെട്ടവനും ദുഃഖിതനുമായ ദുർവാസസ് അംബരീഷമുപാവൃത്യ, അംബരീഷിന്റെ അടുത്ത് ചെന്നിട്ട് തത്പാദവും അഗ്രഹിൽ, ആ കാക്കൽ വന്ന് പിടിച്ചു എന്നാണ്. ചക്രാഗ്നിയിൽ ആ കാലാ സൂര്യനെ പോലെ കാലത്തിൻ്റെ സ്വരൂപമായിരിക്കുന്ന ആ ചക്രം അഗ്നി പോലെ ജ്വലിച്ചപ്പോൾ അതുകൊണ്ട് വിഷമിച്ച് ദുഃഖിച്ച ദുർവാസസ് ആ അംബരീഷിന്റെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു എന്നാണ്. തസ്യ സോദ്യമനം വീക്ഷ്യ പാദസ്പർശ വിലജ്ജിത, തസ്യ ഉദ്യമനം വീക്ഷ്യ, ആ ദുർവാസസിന്റെ ഉദ്യമത്തെ കണ്ടിട്ട് പാദസ്പർശ വിലജ്ജിത, പാദസ്പർശം കൊണ്ട് വിലജ്ജിതനായി മാറി, വല്ലാത്ത കഷ്ടായിപ്പോയി. ഇത്രയും ശ്രേഷ്ഠനായിട്ടുള്ള മുനി വന്ന് തൻ്റെ കാക്കൽ വീഴുക എന്ന് വെച്ചാൽ ആ അംബരീഷൻ സ കൃപയാ ഭൃഷം പീഡിത, കരുണ കൊണ്ട് ഏറ്റവും കാരുണ്യം അധികം ഉള്ള ആ രാജാവ് വളരെ വ്യസനിച്ചു. എന്നിട്ട് ഹരേ തൽ അസ്ത്രം അസ്താവിൽ, ആ ഹരിയുടെ ശ്രീഹരിയുടെ അസ്ത്രത്തെ ആ ചക്രത്തെ ഗംഭീരമായിട്ട് അവിടെ സ്തുതിച്ചു. അംബരീഷൻ സ്തുതിക്കുകയാണ്, ത്വമഗ്നിർ ഭഗവാൻ സൂര്യസ്ത്വം സോമോ ജ്യോതിഷാമ്പതി ത്വമാപസ്ത്വം ക്ഷിതിർവ്യോമ വായുർമാത്രേന്ദ്രിയാണി ചാ, ചക്രത്തിനെ സ്തുതിക്കുന്നു. കാരണം ഭഗവാന്റെ ശക്തി വിശേഷമാണ് സുദർശനം. അപ്പൊ ഭഗവാൻ തന്നെയാണ്, ഭഗവന്മയമായിട്ട് എന്താണോ ഭഗവാൻ അത് തന്നെയാണ് ചക്രം. ജ്യോതിഷാമ്പതി, നക്ഷത്രങ്ങളുടെ പതിയായ സോമൻ ചന്ദ്രൻ അങ്ങാണ്, അവിടുന്ന് അഗ്നി അങ്ങ് തന്നെയാണ്. ത്വം അഗ്നിർ ഭഗവാൻ സൂര്യ, അവിടുന്ന് ഭഗവാനായ സൂര്യനും നക്ഷത്രങ്ങളുടെ നാഥനായ ചന്ദ്രനും ഒക്കെ അവിടുന്ന് തന്നെ. ജലം, ഭൂമി, ആകാശം, വായു, ശബ്ദാദി വിഷയങ്ങൾ, ഇന്ദ്രിയങ്ങൾ ഇതൊക്കെ അവിടുന്ന് തന്നെയാണ്. പഞ്ചഭൂതങ്ങൾ ഒക്കെ അവിടുന്ന് തന്നെയാണ്. ആദ്യം തന്നെ അഗ്നിയാണെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു ത്വം ആപസ്ത്വം ക്ഷിതിർവ്യോമ വായുർ മാത്ര ഇന്ദ്രിയാണി ചാ, ജലവും ഭൂമിയും ആകാശവും വായുവും ശബ്ദാദി വിഷയങ്ങളും ഇന്ദ്രിയങ്ങളും ഒക്കെ അവിടുന്ന് തന്നെയാണ്. സുദർശന നമസ്തുഭ്യം സഹസ്രാരാച്യുത പ്രിയ സർവാസ്ത്രഘാതിൻ വിപ്രായ സ്വസ്തി ഭൂയ ഇടസ്പതേ. ഹേ സുദർശന, പറയാണ് നിന്തിരുവടിക്കായിക്കൊണ്ട് നമസ്കാരം. നമസ്തുഭ്യം നമസ്തുഭ്യം തുഭ്യം നമ തുഭ്യം നമ സഹസ്രാരാച്യുത പ്രിയ, സഹസ്രം ആയിരം ആരങ്ങളോടുകൂടിയ, ആയിരം മുനകളോടുകൂടിയ ഹേ അച്യുത പ്രിയ, അച്യുതന് ഭഗവാനെ ശ്രീഹരിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് അവിടുന്ന്. സർവാസ്ത്രങ്ങളെയും സർവാസ്ത്രഘാതിൻ അതിനെ മുഴുവൻ ഇല്ലാതെയാക്കാൻ സമർത്ഥനായിരിക്കുന്ന ഹേ ഭൂമിപതേ, അവിടുത്തേക്ക് നമസ്കാരം. ഇടസ്പതേ, ബ്രാഹ്മണന് വിപ്രായ സ്വസ്തി ഭൂയ, ഈ ദുർവാസസിന് സ്വസ്തിയെ നൽകുന്നവനായിട്ട് മാറണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ത്വം ധർമ്മസ്ത്വമൃതം സത്യം ത്വം യജ്ഞോഖില യജ്ഞഭുക്ക് ത്വം ലോകപാല സർവാത്മാ ത്വം തേജ പൗരുഷം പരം. അവിടുന്ന് ധർമ്മസ്വരൂപനാണ്, സത്യസ്വരൂപനാണ്, ഋതസ്വരൂപനാണ്, യജ്ഞസ്വരൂപനാണ്, എല്ലാ തരത്തിലുള്ള യാഗത്തിനെയും ത്തിൻ്റെയും ഫലദാതാവാണ് അവിടുന്ന്. ലോകപാലനാണ്, സർവാത്മസ്വരൂപനാണ്, തേജോരൂപനായ മഹാപുരുഷനായ ഈശ്വരൻ്റെ പരമസാമർഥ്യസ്വരൂപനാണ് അവിടുത്തേക്ക് നമസ്കാരം. നമസ്കാരം. നമ സുനാഭാഖിലധർമ്മസേതവേ ഹ്യധർമ്മശീലാസുരധൂമകേതവേ ത്രൈലോക്യഗോപായ വിശുദ്ധവർച്ചസേ മനോജവായ അത്ഭുതകർമ്മണേ ഗൃണേ. സുനാഭ, ശോഭനമായ നാഭിയോടുകൂടിയവൻ. അഖിലധർമ്മസേതു, സകലധർമ്മങ്ങളുടെയും അവധിഭൂതനാണ് അവിടുന്ന്, മര്യാദയാണ് അവിടെ ആ സകലധർമ്മങ്ങൾക്കും
അവധിഭൂതനായ അവിടുത്തേക്ക് നമസ്കാരം. അധർമ്മശീല അസുരധൂമകേതു, അധർമ്മസ്വഭാവമുള്ള അസുരന്മാരെ നശിപ്പിക്കുന്ന അഗ്നിയാണ് അവിടുന്ന്. ത്രൈലോക്യഗോപായ വിശുദ്ധ വർച്ചസ്, മൂന്ന് ലോകത്തെയും രക്ഷിക്കുന്ന പരിശുദ്ധമായ തേജസ്സാണ് ഹേ സുദർശന അവിടുന്ന്. മനോജവം, മനസ്സിനെ പോലെ വേഗമുള്ളവൻ. അത്ഭുത കർമാവ്, അത്ഭുതമായ കർമ്മങ്ങളോടുകൂടിയവൻ. അങ്ങനെയുള്ള അവിടുത്തേക്ക് അടിയൻ്റെ നമസ്കാരം, നമസ്കാരം, നമസ്കാരം. ത്വത്തേജസാധർമ്മമയേന സംഹൃതം തമപ്രകാശശ്ചതുർതോ മഹാത്മനം ദുരത്യയസ്തേ മഹിമാ ഗിരാംപതേ ത്വദ്രൂപമേതൽ സദസൽപരാവരം ഗിരാംപതേ. വാക്കുകളുടെ പതി അവിടുന്നാണ്. ധർമ്മമയേന ത്വത്തേജസ, ധർമാത്മകമായിരിക്കുന്ന അവിടുത്തെ തേജസ് കൊണ്ട്. മഹാത്മനാം, മഹാത്മാക്കളുടെ തമഹ, അജ്ഞാനരൂപമായ അന്ധകാരത്തെ, തമസ്സിനെ ഇല്ലാതെയാക്കുന്നു. പ്രകാശച ഋദ്ധ്രത, പ്രകാശത്തെ നൽകുകയും ചെയ്യുന്നു. തേ മഹിമ, അങ്ങയുടെ മഹിമ. ദുരത്യയ, അതിക്രമിക്കാൻ സാധിക്കാത്തതാണ്. സദസൽ, കാര്യാകാരണ സ്വരൂപമാണ് അവിടുന്ന്. അങ്ങനെ പരാവരം, ഉത്കൃഷ്ട നികൃഷ്ടവുമായ ഇത് ത്വദ്രൂപം, അവിടുത്തെ രൂപമാണ് എന്ന് പറയുന്നു. കാര്യകാരണ സ്വരൂപമായും ഉത്കൃഷ്ടാപകൃഷ്ടങ്ങളായും കാണുന്ന സകല വസ്തുക്കളും അടങ്ങിയിരിക്കുന്ന ലോകം അങ്ങയുടെ പ്രകാശം കൊണ്ട് പ്രശോഭിതമാണ്, പ്രകാശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള സുദർശനമൂർത്തെ അവിടുത്തേക്ക് നമസ്കാരം. യഥാ വിസൃഷ്ടസ്ത്വമനഞ്ജനേന വൈ ബലം പ്രവിഷ്ടോജിത ദൈത്യദാനവം ബാഹൂദരോവംഘൃശിരോധരാണി വൃക്നന്നജസ്രം പ്രധനേ വിരാജസേ അജിത. ആരാലും ജയിക്കപ്പെടാതിരിക്കുന്ന അനഞ്ജനേന, ശ്രീഹരിയാൽ. യഥാത്വം വിസൃഷ്ട, എപ്പോഴാണോ അങ്ങ് പ്രയോഗിക്കപ്പെട്ടത്, അപ്പോ ദൈത്യദാനവ ബലം പ്രവിഷ്ട, ദൈത്യന്മാരുടെയും ദാനവന്മാരുടെയും സംബന്ധിയായ ബലത്തെ പ്രവേശിച്ചിട്ട്. ബാഹൂദരോവംഘൃശിരോധരാണി, ബാഹുക്കൾ, ഉദരം, മൂരുക്കൾ, പാദങ്ങൾ, കണ്ഠങ്ങൾ, ഇവയെ മുറിക്കുന്നവനായിട്ട്. പ്രധനേ അജസ്രം വിരാജസേ, യുദ്ധത്തിലെപ്പോഴും അങ്ങ് മിന്നിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്നു. ഭഗവാൻ ശ്രീഹരി, ദുർജനങ്ങളുടെ നാശം, അവരെ കൊല്ലണം എന്ന് ഭഗവാൻ സങ്കല്പം ചെയ്യുമ്പോൾ നീ എന്തു ചെയ്യും? നീ ആ ദൈത്യന്മാരുടെയും ദാനവന്മാരുടെയും ഇടയിലേക്ക് കടന്ന് അവരുടെ കഴുത്തുകള്, അവരുടെ കൈകള്, അവരുടെ വയറ്, അവരുടെ പാദം, കണ്ഠം തുടങ്ങി എല്ലാത്തിനെയും മുറിച്ച് യുദ്ധത്തിലെപ്പോഴും പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള അങ്ങയ്ക്ക് നമസ്കാരം. അങ്ങനെയുള്ള സുദർശന ചക്രത്തിന് നമസ്കാരം. സത്വം ജഗത്രാണഖല പ്രഹാണയേ നിരൂപിത സർവസഹോഗതാഭൃത വിപ്രസ്യ ചാസ്മൽകുല ദൈവഹേതവേ വിധേഹി ഭദ്രം തദനുഗ്രഹോഹി നാ. സർവസഹ, എല്ലാത്തിനെയും സഹിക്കാൻ ശക്തനായ സത്വം, അങ്ങനെയുള്ള അവിടുന്ന്. ജഗത്രാണഖല പ്രഹാണയെ, ജഗത്തിന്റെ രക്ഷയ്ക്കും ഖലന്മാരുടെ, ദുഷ്ടന്മാരുടെ നാശത്തിനുമായിട്ട്. ഗദാഭൃത, ഭഗവാനാൽ നിരൂപിത, നിയോഗിക്കപ്പെട്ടു. ഗദ ധരിച്ച ഗദാധാരിയായ ഭഗവാൻ നിന്നെ അതിന് നിയോഗിച്ചു. അസ്മത്കുലദൈവഹേതവേ, ഞങ്ങളുടെ കുലത്തിന്റെ ഭാഗ്യത്തിന്. വിപ്രസ്യ, ബ്രാഹ്മണന് ക്ഷേമത്തെ നൽകൂ. തത് ന അനുഗ്രഹഹി, അത് ഞങ്ങൾക്ക് അനുഗ്രഹമാണ്, അതിനുവേണ്ടി ചെയ്യണം. ഈ ബ്രാഹ്മണനെ രക്ഷിക്കുക, ബ്രാഹ്മണനെ ശിക്ഷിക്കുക, ഞങ്ങളുടെ കുലത്തിന് നാശമായിട്ട് തീരും. അപ്പൊ ഞങ്ങളുടെ കുലത്തിന് ക്ഷേമം വരാൻ, എൻ്റെ കുലത്തിന് അപകീർത്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ, കുലവിനാശം ഇല്ലാതിരിക്കാൻ, നരകപ്രാപ്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ബ്രാഹ്മണനെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. യദ്യസ്ഥിതമിഷ്ടം വാ സ്വധർമ്മോ വാ സ്വനുഷ്ഠിത കുലം നോ വിപ്രദൈവം ചേൽ ദ്വിജോ ഭവതു വിജ്വര. ഈ ബ്രാഹ്മണൻ വിജ്വരഹാ ഭവതു, ദുഃഖമില്ലാത്തവനായിട്ട് തീരട്ടെ. ദത്തം ദാനം, ഇഷ്ടം യാഗാദി കർമ്മം, സ്വനുഷ്ഠിത സ്വധർമ്മ, വേണ്ടതുപോലെ അനുഷ്ഠിക്കപ്പെട്ട സ്വധർമ്മം. യദി അസ്ഥി, ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, ന കുലം, ഞങ്ങളുടെ വംശം വിപ്രദൈവം ചേൽ, ബ്രാഹ്മണരാകുന്ന ദേവനോടുകൂടിയതാണെങ്കിൽ, ദ്വിജോ ഭവതു വിജ്വരഹ, ഈ ബ്രാഹ്മണൻ ദുഃഖമില്ലാത്തവനായിട്ട് തീരട്ടെ. ഇങ്ങനെയൊക്കെ നോക്കി, പല രീതിയിൽ സ്തുതിച്ചു നോക്കി, അപ്പോഴൊന്നും
ഫലമില്ലാതെ വന്നു എന്ന് മനസ്സിലായപ്പോഴാണ് പറഞ്ഞത്, ഞാൻ വേണ്ടവർക്ക് വേണ്ടതുപോലെ വേണ്ട പാത്രത്തിൽ വേണ്ടിടത്തോളം ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ, വേദവിധി പ്രകാരം യാഗാദിധർമ്മങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, എൻ്റെ വർണ്ണാശ്രമാദിധർമ്മങ്ങൾ ഒട്ടും തന്നെ ദോഷമില്ലാതെയാണ് ഞാൻ ചെയ്തിട്ടുള്ളതെങ്കിൽ, ഞങ്ങളുടെ കുലം എപ്പോഴും ബ്രാഹ്മണരെ ഈശ്വരതുല്യമായിട്ട് കരുതിയിട്ടുണ്ടെങ്കിൽ, ആ പുണ്യങ്ങളുടെ ഫലമായിട്ട് ഇപ്പം ഞാൻ ചെയ്ത പുണ്യങ്ങളുടെ ഫലം എനിക്ക് വേണ്ട, മറിച്ച് എന്ത് വേണം, ഈ ബ്രാഹ്മണൻ ദുഃഖത്തിൽ നിന്ന് രക്ഷപ്പെടണം. യതിനോ ഭഗവാൻ പ്രീതയേക സർവഗുണാശ്രയ സർവഭൂതാത്മഭാവേന ദ്വിജോ ഭവതു വിജ്വര. സർവഭൂതങ്ങളിലും ആത്മഭാവത്തിൽ മിന്നിത്തിളങ്ങുന്ന എല്ലാ ഗുണങ്ങൾക്കും ആശ്രയമായിരിക്കുന്ന ഏകഹാ ഭഗവാൻ, ഏകനായ ആ ഭഗവാൻ ശ്രീഹരി, നാ യതി പ്രീത, എൻ്റെ നേരെ സന്തോഷിച്ചിട്ടുണ്ടെങ്കിൽ, ദ്വിജഹ വിജ്വരാ ഭവതു, ഈ ബ്രാഹ്മണൻ ദുഃഖത്തിൽ നിന്ന് മോചിതനായിട്ട് തീരട്ടെ. ഭഗവാൻ എന്നിൽ പ്രസാദിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഭക്തിയിൽ ഭഗവാൻ പ്രസാദിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഭക്തി ഹേതുവായിട്ട് ഈ ബ്രാഹ്മണൻ ഈ ദുഃഖങ്ങളിൽ നിന്ന് മോചിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അവിടെ അംബരീഷൻ. ആ പ്രാർത്ഥന കേട്ട് ആ വിഷ്ണുചക്രം അവിടുന്ന് അന്തർധാനം ചെയ്തു എന്നുള്ള രംഗങ്ങളൊക്കെയാണ് നമ്മൾ നാളെ അനുസ്മരിക്കുക. ഇപ്പോൾ ഭഗവത്പാദങ്ങളിൽ ഈ അക്ഷരപ്പൂക്കളെ, അക്ഷരമലരുകളെ സാദരം സബഹുമാനം സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാൻ, ആഹരിപാദേ രതിയുണ്ടാകാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാൻ, ആഹരിപാദേ രതിയുണ്ടാകാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ശ്രീമദ്ഭാഗവതം പുണ്യം പാവനമാം ഗ്രന്ഥം, ശ്രീശുകമാമുനി പാടിയ ഗീതം നൽകുന്നു മുക്തി, സതതം നൽകിയിടും ഭക്തി. പാപികളെന്നാലും നിത്യം രക്ഷിക്കും ഗ്രന്ഥം, പരമാനന്ദ സുധാരസമയമി ഹരിലീലാസാരം, നിത്യം വേദത്തിൻ സാരം. വൈരാഗ്യം ജ്ഞാനം ഭക്തി എന്നിവ നൽകിയിടും, വൈകല്യങ്ങൾ തീർത്തിയിടുന്നൊരു സുന്ദരമാം ഗീതം, നിത്യം നൽകും കൈവല്യം. കലിമലമദനി പാപവിനാശിനി സതതം സേവയ ചെയ്യുന്നോർക്കോ സുഖകാരിണി ഗ്രന്ഥം, നിത്യം നൽകും സായുജ്യം. ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാൻ, ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാൻ, ആഹരിപാദേ രതിയുണ്ടാകാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങൾ ആരതിയൊഴിയുന്നു കണ്ണ ആരാധിക്കുന്നു. രാധാരമണ മുകുന്ദ മുരാരെ ശരണം മേ തവ ചരണയുഗം, പവനപുരേഷ രാധാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം. മീനായി മണ്ണിൽ പിറന്നൊരു ദേവ ശരണം മേ തവ ചരണയുഗം, കച്ഛപരൂപമെടുത്തൊരു ദേവ
ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ಸೂಕರ ಭಾವಮಣಿಂಜುರು ದೇವ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ನರಹರಿ ರೂಪಮೆಡುತ್ತುರು ದಾಥ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ವಾಮನನಾಯಿ ವಿಳಂಗಿಯ ದೇವ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ಭಾರ್ಗವ ರಾಮನದಾಯುರು ದೇವ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ದಶರಥ ನಂದನನಾಯುರು ದೇವ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ಬಲಮೇರುನ್ನುರು ರಾಮನಾಥ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ದೇವಕಿ ನಂದನ ವಸುದೇವಾತ್ಮಜ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ಯಶೋದ ತನಯ ಸುಂದರ ರೂಪ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ದ್ವಾರಕ ವಾಸಾರು ಮಿಣಿಕಾಂದ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ಕಲಿಕಾಲತಿಲ್ ಕಲ್ಕಿಯುಂ ನೀಯೇ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ರಾಧಾರಮಣ ಮುಕುಂದ ಮುರಾರೆ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ಪವನ ಪುರೇಶ ರಾಧಾ ಕೃಷ್ಣ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ಚೋಟಾನಿಕ್ಯರವಾಳುಂ ದೇವಿ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ಸಂಭ ಸದಾಶಿವ ಶಂಭೋ ಶಂಕರ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ಹರಿಹರ ಪುತ್ರ ಆಶ್ರಿತ ಮಿತ್ರ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ಸದ್ಗುರುನಾಥ ಗುಣ ಪರಿಪೂರ್ಣ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ಮೂಷಿಕ ವಾಹನ ಮೋದಕ ಹಸ್ತ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ಭಕ್ತಜನ ಪ್ರಿಯ ಭಾಗವತ ಪ್ರಿಯ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ರಾಧಾರಮಣ ಮುಕುಂದ ಮುರಾರೆ ಶರಣಂ ವೇ ತವ ಚರಣಯುಗಂ ಗುರು ಪವನ ಪುರೇಶ ರಾಧಾಕೃಷ್ಣ ಶರಣಂ ಮೇ ತವ ಚರಣಯುಗಂ. ಯದಕ್ಷರ ಪದಭ್ರಷ್ಟಂ ಮಾತ್ರಾಹೀನಂ ತು ಯತ್ ಭವೇಲ್ ತತ್ಸರ್ವಂ ಕ್ಷಮ್ಯತಾಂ ದೇವಾ ನಾರಾಯಣ ನಮೋಸ್ತುತೇ. ವಿಸರ್ಗಬಿಂದು ಮಾತ್ರಾಣಿ ಪದಪಾದಾಕ್ಷರಾಣಿ ಚ ನ್ಯೂನಾನಿ ಚಾತಿರಿಕ್ತಾನಿ ಕ್ಷಮಸ್ವ ಪುರುಷೋತ್ತಮ. ಮಂತ್ರಹೀನಂ ಕ್ರಿಯಾಹೀನಂ ಭಕ್ತಿಹೀನಂ ಜನಾರ್ದನ ಯಲ್ಪೂಜಿತಂ ಮಯಾ ದೇವ ಪರಿಪೂರ್ಣಂ ತದಸ್ತುತೇ. ಕಾಯೇನ ವಾಚಾ ಮನಸೇಂದ್ರಿಯೇರ್ವಾ ಬುದ್ಧ್ಯಾತ್ಮನಾ ವಾ ಪ್ರಕೃತೇ ಸ್ವಭಾವಾಲ್ ಕರೋಮಿ ಯದ್ಯಲ್ ಸಕಲಂ ಪರಸ್ಮೈ ನಾರಾಯಣಾಯೇತಿ ಸಮರ್ಪಯಾಮಿ. ಸ್ವಸ್ತಿ ಪ್ರಜಾಭ್ಯ ಪರಿಪಾಲಯಂತಾಂ ನ್ಯಾಯೇನ ಮಾರ್ಗೇಣ ಮಹೀಂ ಮಹಿಷ. ಗೋಬ್ರಾಹ್ಮಣೇಭ್ಯ ಶುಭಮಸ್ತು ನಿತ್ಯಂ ಲೋಕಾಃ ಸಮಸ್ತಾಃ ಸುಖಿನೋ ಭವಂತು ಲೋಕಾಃ ಸಮಸ್ತಾಃ ಸುಜನಾ ಭವಂತು ಲೋಕಾಃ ಸಮಸ್ತಾಃ ತ್ವಲ್ ಭಕ್ತಿರತಾ ಭವಂತು. ಸರ್ವೇ ಭವಂತು ಸುಖಿನ ಸರ್ವೇ ಸಂತು ನಿರಾಮಯಾ ಸರ್ವೇ ಭದ್ರಾಣಿ ಪಶ್ಯಂತು ಮಾ ಕಶ್ಚಿಲ್ ದುಃಖ ಭಾಗ್ ಭವೇಲ್. ಅಸತೋ ಮಾ ಸದ್ಗಮಯ ತಮಸೋ ಮಾ ಜ್ಯೋತಿರ್ಗಮಯ ಮೃತ್ಯೋರ್ಮಾ ಅಮೃತಂ ಗಮಯ. ಓಂ ಶಾಂತಿ ಶಾಂತಿ ಶಾಂತಿ. ಹರಿಯೋ.